വലിയ വലിയ വ്യക്തികൾ തെറ്റ് ചെയ്യുമ്പോൾ അവർക്ക് വലിയ വലിയ ശിക്ഷയാണ് കൊടുക്കേണ്ടത്. ചെറിയ ചെറിയ വ്യക്തികൾ തെറ്റ് ചെയ്യുമ്പോൾ അതനുസരിച്ച് ഉള്ള ശിക്ഷയുടെ ഇൻറ്റൻസിറ്റി കുറയും. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ നിയമം വ്യാഖ്യാനിക്കേണ്ടത്. നിയമത്തിന് മാനുഷിക മൂല്യങ്ങളും മാനുഷികമായിട്ടുള്ള അടിത്തറയും ഉണ്ടാവണം. മനുഷ്യത്വമില്ലാത്ത നിയമത്തിന് ലോകത്തിൽ പ്രാധാന്യമുണ്ടാവരുത്. ധൃതരാഷ്ട്രർക്ക് വളരെ വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നത് താൻ അന്ധനായതുകൊണ്ട് അതെനിക്ക് രാജാവാകാൻ പറ്റാത്തത്, പക്ഷെ താൻ അന്ധനല്ലായിരുന്നുവെങ്കിൽ താനായിരുന്നു രാജാവാകേണ്ടത്. അപ്പം അങ്ങനെ മാത്രമല്ല, പാണ്ഡുവിൻ്റെ മരണശേഷം താനാണ് രാജാവായി, അന്ധനാണെങ്കിലും മക്കൾ പ്രായമാവുന്നത് വരെ നിലനിന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ രാജാവാകേണ്ടവനും ഞാനാണ്, രാജാവായി നിലനിൽക്കുന്നവനും ഞാനായ സ്ഥിതിക്ക് അടുത്ത രാജാവ് എൻ്റെ മൂത്ത മകൻ ദുര്യോധനനല്ലേ എന്ന ചോദ്യത്തിന് എല്ലാവരും ഉത്തരം പറഞ്ഞു. ഒരു വലിയ രാജാവിൻ്റെ മകൻ രാജാവാകണമെന്ന് നിർബന്ധമില്ല, രാജാവിന് കുറേ ക്വാളിറ്റീസ് ഉണ്ട്. എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത് എന്നൊരു ചോദ്യത്തിന് എല്ലാവരും കൂടി ചേർന്ന് നടത്തിയ ഒന്നാണ്, ദുര്യോധനനെ വിളിച്ചു വരുത്തി വലിയ സദസ്സിൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞു, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ നാല് വിഭാഗത്തിൽപ്പെട്ട, പ്രൊഫഷണലി നാല് വിഭാഗത്തിൽപ്പെട്ട, ജാതി അല്ലാതെ. ശരിക്കും ബ്രാഹ്മണൻ പഠിച്ചു പഠിപ്പിക്കുന്നവൻ, ക്ഷത്രിയൻ സോൾജിയർ രാജ്യത്തെ സംരക്ഷിക്കുന്നവൻ, വൈശ്യൻ കൃഷിയും ഗോരക്ഷയും നടത്തുന്നവൻ, ശൂദ്രൻ സർവശില്പാണി ശൂദ്രസ്യജ, എല്ലാ സപ്പോർട്ടിംഗ് വർക്കുകൾ ചെയ്യുന്ന വ്യക്തികൾ ആ അർത്ഥത്തിലാണ്, അല്ലാണ്ട് പാദസേവ ചെയ്യാന്നുള്ള അർത്ഥമില്ല. ഇനി അങ്ങനെ ധരിച്ചു എന്ന് വെച്ചിട്ട് അതിനെ മാറ്റാനൊന്നും പോകുന്നില്ല. എന്തായാലും ഈ നാല് വർണ്ണത്തിൽപ്പെട്ട വ്യക്തികളിൽ ഒരേ കുറ്റം ചെയ്തു നാലു പേരുമെങ്കിൽ എങ്ങനെയാ ശിക്ഷ കൊടുക്കുക എന്ന് ദുര്യോധനനോട് സദസ്സ് ചോദിച്ചപ്പോൾ ദുര്യോധനൻ മറുപടി പറഞ്ഞത്, ബ്രാഹ്മണൻ ഏറ്റവും കുറവ് ശിക്ഷ, ക്ഷത്രിയൻ അതിനേക്കാൾ കൂടുതൽ, ഇരട്ടി ശിക്ഷ, അതിൻ്റെ മൂന്നിരട്ടി ശിക്ഷ. ഒരു ശിക്ഷ ബ്രാഹ്മണന് കൊടുത്താൽ രണ്ട് ശിക്ഷ, ക്ഷത്രിയന് മൂന്ന് ശിക്ഷ, വൈശ്യന് നാല് ശിക്ഷ ശൂദ്രന് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. സദസ്സ് കേട്ടുകൊണ്ടിരുന്നു. കാരണം ബ്രാഹ്മണൻ ഇന്ന് സമൂഹത്തെ നന്മയിലേക്ക് നിലനിർത്തേണ്ട വ്യക്തി, പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിക്കുന്ന വ്യക്തിയായതുകൊണ്ട് ബ്രാഹ്മണന്റെ ശാപം ബ്രാഹ്മണനെ ഒരിക്കലും കൂടുതൽ വേദനിപ്പിക്കരുത് എന്നുള്ളതായിരുന്നു ദുര്യോധനൻ എന്ന ധൃതരാഷ്ട്രപുത്രരുടെ വാശിയും പകയുടെയും പ്രതീകമായിട്ടുള്ള ദുര്യോധനന്റെ ഉത്തരം. ആ ദുര്യോധനനെ മാറ്റി നിർത്തി ധർമ്മപുത്രരെ കൊണ്ടുവന്നു. ഇതേ ചോദ്യം വീണ്ടും ധർമ്മപുത്രരോട് ചോദിക്കുകയുണ്ടായി, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ ഒരേ തെറ്റ് ചെയ്താൽ അവരെ എങ്ങനെ ശിക്ഷിക്കും എന്നുള്ളത്. ശൂദ്രന്റെ ശിക്ഷ ഒന്ന് ആണെങ്കിൽ വൈശ്യന് രണ്ടും, ക്ഷത്രിയന് മൂന്നും, ബ്രാഹ്മണന് നാലും, അത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന്, ബ്രാഹ്മണൻ അറിവുള്ളവനാണ്, മാതൃകയാവേണ്ടവനാണ്, സമൂഹത്തെ നയിക്കേണ്ടവനാണ്, അവൻ അപച്യുതി സംഭവിച്ചാൽ സമൂഹം മുഴുവനും തകരും, അതുകൊണ്ട് ബ്രാഹ്മണൻ ഒരു തെറ്റ് ചെയ്യാൻ പാടില്ലാത്തവനാണ്, ഏതെങ്കിലും തെറ്റ് ചെയ്താൽ അവനെ ശിക്ഷിക്കുന്നത് സമൂഹത്തിന് മാതൃകയാവണം, അറിവും പാണ്ഡിത്യവും ഉള്ള വ്യക്തികൾക്ക് വിനയമുണ്ടാവണം, അവരിൽ നിന്ന് തെറ്റുകൾ സംഭവിച്ചേക്കാം പക്ഷേ കുറ്റങ്ങൾ സംഭവിക്കരുത്, അതുകൊണ്ട് ലോകത്തിന് മുതൽ മുഴുവനും മാതൃകയാവണം അറിവുള്ളവര്, വിവേകമുള്ളവര്, ബുദ്ധിയുള്ളവര്, സമൂഹത്തെ നയിക്കേണ്ടവര്, പണ്ഡിതര്, ജ്ഞാനികള്, അവര് സമൂഹത്തിന് മാതൃകയാകണമെങ്കിൽ അവര് ചെയ്യുന്ന തെറ്റുകൾക്ക് കൊടുക്കുന്ന ശിക്ഷയും സമൂഹത്തിന് മാതൃകയാവണം. അതുകൊണ്ട് ബ്രാഹ്മണന് നാല് ശിക്ഷ, ക്ഷത്രിയന് മൂന്ന്, വൈശ്യന് രണ്ട്, ശൂദ്രന് ഒരു ശിക്ഷ. നേരെ പണ്ഡിത സദസ്സ്, ഭീഷ്മരും ദ്രോണരും ബാക്കി എല്ലാ ആചാര്യന്മാരും ഇരിക്കുന്ന സദസ്സ് ധൃതരാഷ്ട്രരോട് പറഞ്ഞു, ഇത് തന്നെയാണ് അങ്ങയുടെ മകനും അതുപോലെ തന്നെ ശരിക്ക് ധർമ്മപുത്രര് പാണ്ഡുവിൻ്റെ മകനും തമ്മിലുള്ള വ്യത്യാസം. സംഭവങ്ങളും വിവരണങ്ങളും വീക്ഷണങ്ങളും ചെയ്യുന്ന പ്രവൃത്തികളും വിവരിക്കുന്ന രീതികളുമെല്ലാം വാശിയുടെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും തെറ്റായ അറിവിൻ്റെയും കൂമ്പാരമായിട്ടുള്ള ദുര്യോധനൻ ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരിയായാൽ ആ രാഷ്ട്രത്തിന് എന്നും എന്നും അപച്യുതിയായിരിക്കും. നമ്മൾ കേരളത്തിൽ കഴിഞ്ഞ നാലേ മുക്കാൽ വർഷമായിട്ട് അനുഭവിക്കുന്നുണ്ടല്ലോ. ഇത് തന്നെയാണ് എന്നും അന്നും മഹാഭാരതത്തിൽ വേദവ്യാസൻ്റെ രണ്ട് പുത്രന്മാരായ പാണ്ഡുവിൻ്റെയും ധൃതരാഷ്ട്രരുടെയും പുത്രന്മാരായ ശരിക്ക് യുധിഷ്ഠിരൻ അഥവാ ധർമ്മപുത്രരെയും ദുര്യോധനനെയും കമ്പയർ ചെയ്തുകൊണ്ട് സദസ്സിലെടുത്ത തീരുമാനത്തെക്കുറിച്ച് മഹാഭാരതത്തിൽ വിവരിച്ചിരിക്കുന്നത്. നമുക്കും അത് ആപ്ലിക്കബിളാണ്.